എന്തുകൊണ്ടാണ് നമ്മുടെ കറന്റ് ജനറേഷൻ കുട്ടികൾക്ക് റിക്കറന്റ് ആയിട്ട് കഫക്കെട്ട്, തുമ്മല് റിക്കറന്റ് ആയിട്ട് വരുന്നുണ്ട് അല്ലെ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത്? നമ്മുടെ മുന്നത്തെ ജനറേഷൻസ്, മുൻപുള്ള കാലഘട്ടത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് സ്ഥിരമായിട്ട് കഫക്കെട്ട്, തുമ്മല്, പനിയൊക്കെ വരുന്നുണ്ട്. ഇനി അഥവാ ഇത് ട്രീറ്റ്മെന്റ് എടുത്താലോ ഏകദേശം ഒരു 50% കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ റിക്കവർ ആവാറുണ്ട്. കൂടുതൽ ശതമാനം കുഞ്ഞുങ്ങളും എന്ത് ചെയ്യും, വീണ്ടും ആ മരുന്നിന്റെ എഫക്ട് കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ റിക്കവർ ചെയ്ത് വീണ്ടും ചുമ, കഫക്കെട്ട് എന്ന രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? എന്താണ് ഒരു ചേഞ്ച് ഉണ്ടായേക്കുന്നത് ഇത്രയും ഒരു റിക്കറന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരുന്നതിൽ? ഇതിനെയാണ് ഹൈജീൻ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ജീൻ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സും ഇതിൽ ഇൻവോൾവ് ആണ്. എന്താണ് ഹൈജീൻ ഹൈപ്പോത്തസിസ്? നമുക്ക് പണ്ടത്തെ കുഞ്ഞുങ്ങളെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ വെച്ച് നോക്കാം. പണ്ടത്തെ കുട്ടികൾ എങ്ങനെയായിരുന്നു? അവര് എപ്പോഴും ഒരു ഔട്ട്ഡോർ പുറത്ത് ഓടിച്ചാടി കളിക്കുക. അവര് ചിലപ്പോൾ പൈപ്പിൽ നിന്നൊക്കെ വെള്ളം എടുത്ത് കുടിക്കും. അതുപോലെ അന്ന് സാനിറ്റൈസേഴ്സ് ഇല്ല, പിന്നെ ഒരുപാട് വലിയ ക്ലീനിങ് കാര്യങ്ങളൊന്നും അത്ര അധികം ഇല്ല. അവര് വളരെയധികം എക്സ്പോസ്ഡ് ആണ് കുട്ടികൾ. പിന്നെ അതുപോലെ അവർ നല്ലോണം ഈ ഔട്ട്ഡോർ പ്ലേ ഉള്ളപ്പോൾ നല്ലോണം സൺലൈറ്റ് കിട്ടുന്നു, നല്ലോണം വെള്ളം കുടിക്കുന്നു. സ്ക്രീൻ ടൈം ഇല്ല, മൊബൈൽ എന്ന് പറയുന്ന ഒരു കാര്യമില്ലല്ലോ അന്നൊന്നും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളാവട്ടെ എന്താണ്, ഒരുപാട് സ്ക്രീൻ ടൈം ആണ്, ഒരുപാട് അവർ ഇൻഡോറിൽ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മളൊരു സാനിറ്റൈസേഴ്സ്, ഫുൾ ക്ലീൻഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിലാണ് കുട്ടികളെ ഇരുത്തുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ കുട്ടികൾ എക്സ്പോസ്ഡ് ആവുന്നില്ല എന്നുള്ളതാണ്. അതായത് അവർക്കൊരു ആന്റിജൻ അല്ലെങ്കിൽ ഒരു വൈറസ്, ബാക്ടീരിയ ഒക്കെ ആയിട്ടുള്ള അവർ ഒട്ടും എക്സ്പോസ്ഡ് അല്ല. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു ചെറിയ ആന്റിജൻ അല്ലെങ്കിൽ ചെറിയൊരു ഒരു ഇമ്മ്യൂണിറ്റിയിൽ ഒരു അറ്റാക്ക് വരുമ്പോൾ തന്നെ അവരെ പെട്ടെന്ന് അത് ബാധിക്കുന്നു. അവരെ ഭയങ്കരമായിട്ട് എക്സാജറേറ്റ് ചെയ്ത സിംറ്റംസ് കാണിക്കുന്നു. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊല്യൂഷൻ തന്നെയാണ്. നമുക്കറിയാം ഇവിടെ വളരെയധികം പൊല്യൂട്ടഡ് ആണ്. ഹൈഡ്രോ കാർബൺസ്, ഒരുപാട് കെമിക്കൽസ് ആയിട്ട് പൊല്യൂട്ടഡ് ആണ് നമ്മുടെ സറൗണ്ടിങ്സ്. അതും ഒരു മേജർ ആയിട്ടുള്ള ഫാക്ടറാണ്. അപ്പൊ നമ്മൾ ആസ് എ പേരന്റ് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതൊരു അസുഖവും അല്ലെ, ഏതൊരു അസുഖവും നമുക്ക് ഇമ്മ്യൂണിറ്റി കുറയാതെ നമുക്ക് അസുഖം വരുമോ? ഇല്ല. അപ്പൊ നമ്മൾ കുഞ്ഞിന്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഹെൽത്തിയർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഓപ്ഷൻസ് കൊണ്ടുവരിക. അതായത് നല്ലോണം ഒരു ഔട്ട്ഡോർ പ്ലേ നിർബന്ധമാക്കണം, നല്ല എഡ്യൂക്കേറ്റ് സ്ലീപ്പ്, നല്ലോണം ഉറക്കം, നല്ലോണം വെള്ളം കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ നല്ലോണം വൈറ്റമിൻ ഡി ആയിട്ട് എക്സ്പോസ് ചെയ്യുക, വെയിൽ കൊള്ളണം കുഞ്ഞുങ്ങൾ. പിന്നെ ഒരുപാട് റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ്, സാച്ചുറേറ്റഡ് ഫാറ്റ്സ്, അതായത് ജങ്ക് ഫുഡ്സ്, അതുപോലെ ഒരുപാട് മധുര പലഹാരങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ അവോയ്ഡ് ചെയ്യുക. ഹെൽത്തിയർ ആയിട്ടുള്ള നല്ലോണം പ്രോട്ടീനുള്ള ആഹാരങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നറിയേണ്ടവർ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.